ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു പെറ്റൂണിയ ഗേൾ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പെറ്റൂണിയ കട്ടിങ്സിൽ നമുക്ക് എങ്ങനെ വേര് പിടിപ്പിച്ചെടുക്കാം എന്നതിനെ കുറിച്ച് കാണിക്കാനാണ്. വിത്തിലൂടെ മാത്രമല്ല നമുക്ക് പെറ്റൂണിയയുടെ തണ്ട് മുറിച്ച് നട്ടിട്ടും നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാനിതുപോലെ തണ്ട് മുറിച്ച് വെച്ചിട്ട് വേര് വന്നൊരു ചെടിയാണിത്. നല്ല രീതിയിൽ തന്നെ ഇതിൽ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പെറ്റൂണിയ കട്ടിങ്സ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. പെറ്റൂണിയ കട്ടിങ്സിൽ വേര് പിടിപ്പിക്കാനായി നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി വേണം നമ്മൾ എടുക്കാൻ. ചെടിയിൽ നിന്നും പുതുതായി കിളിർത്ത് വരുന്ന കമ്പുകൾ വേണം നമ്മൾ പെറ്റൂണിയ ചെടിയുടെ പ്രൊപ്പഗേഷന് വേണ്ടി ഉപയോഗിക്കാൻ. ഇത്തരത്തിൽ ചെടിയിൽ നിന്നും പുതുതായി കിളിർത്ത് വരുന്ന കൊമ്പുകളെല്ലാം തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പെറ്റൂണിയ കട്ടിങ്സിൻ്റെ അടിവശത്തുള്ള ഇലകളും പൂക്കളും മുട്ടുകളും എല്ലാം തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇപ്പം നമുക്ക് കുത്തിയിടാൻ ആവശ്യമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കട്ടിങ്സ് എങ്ങനെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മണലാണ്. ഇത് പുഴയിൽ നിന്ന് എടുത്ത മണലാണ്. മണൽ നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ എംസാൻഡ് അഥവാ കരിമണൽ ഉപയോഗിക്കാവുന്നതാണ് മണലിന് പകരമായിട്ട്. വെറും മണൽ മാത്രമാണ് ഞാനിവിടെ പെറ്റൂണിയ കട്ടിങ്സ് വേര് പിടിപ്പിക്കാനായി ഉപയോഗിക്കുന്നത്. നമുക്കിത് നല്ല രീതിയിൽ നനച്ചു കൊടുക്കാം. മണലിൽ ഫുള്ളായി വെള്ളം നിറയുന്നത് വരെ നനച്ചു കൊടുക്കാം. നമുക്ക് നനച്ചതിന് ശേഷം നമുക്ക് ഈ ഗ്ലാസിൻ്റെ അടിവശത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നനക്കാതെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മണൽ ആ ഹോൾസിലൂടെ ചോർന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ നനച്ച ശേഷം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും നല്ല രീതിയിൽ തന്നെ വെള്ളം വാർന്നു പോകുന്നുണ്ട് ഇതിൽ നിന്ന്. ഇനി നമുക്ക് ഇതൊരു ഇർക്കിളിയോ അല്ലെങ്കിൽ ഒരു കമ്പോ എന്തെങ്കിലും വെച്ച് നമുക്ക് ഇതുപോലെ ഒരു ഹോൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ പെറ്റൂണിയ കട്ടിങ്സിൻ്റെ അടിവശം ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം നമ്മൾ. എന്നിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് കുത്തി വെക്കുകയാണ്. വേറെ ഒന്നും തന്നെ ചെയ്യുന്നില്ല, ഈ മണലിലേക്ക് ഡയറക്റ്റായിട്ട് കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള കട്ടിങ്സ് എല്ലാം തന്നെ മണലിൽ കുത്തി വെച്ച് കൊടുക്കാം. ഞാൻ വേറെ രണ്ട് മൂന്ന് രീതിയിലും കൂടി പെറ്റൂണിയ കട്ടിങ്സ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ വാടിപ്പോവുക ചെയ്തത്. എനിക്കിതുപോലെ വേര് പിടിച്ച് കിട്ടിയില്ല. മണലിൽ വെച്ചത് മാത്രമാണ് എനിക്ക് നന്നായി വേര് പിടിച്ച് കിട്ടിയുള്ളൂ. ഇനി നമുക്ക് ഈ വേര് പിടിച്ച് കിട്ടിയ ഈ കട്ടിങ്സ് നമ്മൾ എങ്ങനെ മാറ്റി നടുന്നതെന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ ഞാനിത് മണ്ണും മണലും മാത്രമാണ് എടുത്തിട്ടുള്ളത്. വേറെ യാതൊരു വളങ്ങളും ഞാൻ അതിൻ്റെ കൂടെ കൂട്ടിയിട്ടില്ല. ഒരു ചെറിയ ചെടിയാണല്ലോ, വേര് പിടിച്ച് വന്നിട്ടല്ലേ ഉള്ളൂ. അത് കാരണമാണ് ഞാൻ കൂടുതൽ വളങ്ങളൊന്നും കൂട്ടാത്തത്. അപ്പോൾ ഇനി നമുക്ക് ഈ ചെടി ഈ ചട്ടിയിൽ നിന്ന് നമുക്ക് ഒന്നും കൂടി വലുതായിട്ട് റിപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ മാത്രമാണ് ഞാൻ കൂടുതൽ വളങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുള്ളൂ. കണ്ടോ, ഇതിൽ നല്ല രീതിയിൽ വേര് വന്നിട്ടുള്ളത് നമുക്കിപ്പോൾ ഗ്ലാസ്സിന് പുറത്ത് തന്നെ നമുക്ക് വേര് വന്നത് കാണാം. മണൽ മാത്രം ഉപയോഗിച്ച് കുത്തിയിട്ടതാണിത്. അപ്പോൾ ഇനി ഇത് നമ്മൾ വേരിളകാതെ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഗ്ലാസ് കട്ട് ചെയ്ത് തന്നെ ഇത് എടുക്കാൻ ശ്രദ്ധിക്കണം. ഗ്ലാസ് കയ്യിലോട്ട് കൊട്ടുകയാണെങ്കിൽ അത് മണലായ കാരണം യാതൊരു ബലവും ഉണ്ടാവില്ല മണ്ണിന്. അതുകൊണ്ട് തന്നെ ഫുള്ള് മണ്ണ് നമുക്ക് ഇളകിയിട്ട് വേര് ചിലപ്പോൾ ചീത്തയാവുന്നതാണ്. അത് കാരണം ഗ്ലാസ് കട്ട് ചെയ്തിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വേരിനൊന്നും യാതൊരു ഇളക്കോ ശതോ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ മെല്ലെ നമ്മൾ ആ ഗ്ലാസ് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെടിയുടെ അടിവശത്തുള്ള മണൽ ഒട്ടും തന്നെ ഇളകാതെ നമുക്ക് ഈ ചട്ടിയിലേക്ക് റീപോട്ട് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി മണ്ണും കൂടി ഇതിലോട്ട് നിറച്ചു കൊടുക്കാം.
ഇപ്പോ നമ്മൾ ഫുൾ ആയി മണ്ണ് കണ്ട് കവർ ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തു കൊടുക്കാം ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മണ്ണ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇനി നമ്മളുടെ ഇതിൻ്റെ ചെടിയുടെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ തളിർപ്പുകൾ കട്ട് ചെയ്തതിൻ്റെ അടിവശത്തു നിന്ന് വന്നിട്ട് ചെടി ഒന്നും കൂടി ഹെൽത്തിയായി വളരും അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത് അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ പെറ്റൂണിയ ചെടിയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ